നട്ടുച്ചയ്ക്ക് നല്ല തണുപ്പിട്ടുന്ന കിടിലം സ്ഥലം ഇവിടെയുണ്ട്. റോയൽ ഹോം അപ്ലയൻസിന്റെ മൈനസ് ഡിഗ്രി ഇവിടെ ചേലേക്കരയിലുണ്ട്. റോയൽ ഹോം അപ്ലയൻസസ്, വീടും കൂൾ നമ്മളും കൂൾ. ചേലക്കര ശ്രീ അന്തിമഹാകാളൻകാവിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ക്ഷേത്രത്തിലെ ഏഴാമത് പ്രതിഷ്ഠാദിന ഭാഗമായാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നത്. പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ അന്നദാനത്തിന് ആവശ്യമായ വിഭവ സമാഹരണത്തിനായി അരി, പച്ചക്കറികൾ, നാളികേരം, പഴങ്ങൾ എന്നിവ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതാണ് കലവറ നിറയ്ക്കൽ ചടങ്ങ്. ക്ഷേത്ര മേൽശാന്തി രവി തിരുമേനി കലവറ നിറയ്ക്കൽ ചടങ്ങിന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾ കൊണ്ടുവന്ന സാധന സാമഗ്രികൾ സമർപ്പിക്കുകയും ചെയ്തു. മെയ് 3 ചൊവ്വാഴ്ചയാണ് ചേലക്കര അന്തിമഹാകാളൻകാവിലെ ഏഴാമത് പ്രതിഷ്ഠാ ദിനം നടക്കുന്നത്. കഴിഞ്ഞ 2 വർഷം കോവിഡ് മഹാമാരി മൂലം ചടങ്ങുകൾ മാത്രമായാണ് നടന്നത്. ഈ വർഷം എല്ലാ ആഘോഷങ്ങളും ചടങ്ങുകളും വിപുലമായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠാ ദിനം ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുക. ക്ഷേത്ര മുഖ്യ രക്ഷാധികാരികളായ പരമേശ്വരൻ മാസ്റ്റർ, രാമചന്ദ്രൻ നായർ, പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പള്ളിക്കര, സെക്രട്ടറി സുരേഷ് മേനോൻ, മറ്റു സമിതി അംഗങ്ങളും ഭക്തരും കലവറ നിറയ്ക്കൽ ചടങ്ങിൽ പങ്കെടുത്തു. അതായത് നാളത്തെ അന്നദാനത്തിനാവശ്യമുള്ള വിഭവ സമാഹരണത്തിൻ്റെ ഭാഗമായി അരി, നാളികേരം, പച്ചക്കറികൾ മുതലായവ ഇവിടെ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുന്ന വളരെ ഭക്തി നിർഭരമായൊരു ചടങ്ങാണിത്. ഇതിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വാഗ്ദാനങ്ങളുടെ അരി വരാനുണ്ട്. ഇവിടെ അവർ ഇന്ന് 3 മണിവരെ ഈ പരിപാടികൾ സമർപ്പിക്കാവുന്നതാണ്. കാലത്തെത്തിയിട്ടില്ല എന്നുള്ളൂ. ഇനിയും ഒരുപാട് ആളുകൾ ഇവിടെ സമർപ്പിക്കും. എല്ലാ വർഷവും ഈ കലവറ നിറയ്ക്കൽ ചടങ്ങിനോടനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങൾ തങ്ങളുടെ വിഭവങ്ങൾ ഇവിടെ സമർപ്പിക്കാറുണ്ട്. ഈ ഒരു നാളികേരമോ അല്ലെങ്കിൽ ഒരു ചേനയോ അല്ലെങ്കിൽ ഒരു അരിയോ സമർപ്പിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ സർവസ്വവും ഭഗവാന്റെ തൃപ്പാദ പത്മങ്ങളിൽ സമർപ്പിക്കുക എന്നതാണ് അത്. അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും. ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹത്തിന് നിങ്ങൾക്ക് നേടുന്നതിനുള്ള ഒരു അവസരമായി തീരും അത്. എന്തായാലും എല്ലാ ചടങ്ങുകളും നിങ്ങൾ പങ്കെടുത്തതിന് സജീവമായി ഇനിയും പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ പങ്കെടുത്തതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സമിതിയുടെ പേരിൽ എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. CCV News, ചേലക്കര.